ഗൈസ് നമ്മുടെ ഈ വർഷത്തെ ഗൈസ് നമ്മുടെ ഈ വർഷത്തെ ലാസ്റ്റത്തെ വ്ലോഗും 2025 ആദ്യത്തെ വ്ലോഗിലേക്കും പോകട്ടെ. അപ്പോൾ ലണ്ടനിലെ ഫയർ വർക്സ് കാണാൻ പോകാൻ ഏറ്റവും കിട്ടലായിട്ടുള്ള സ്ഥലം. Let's go, let's go, let's go. സിറ്റിയുടെ പല ഭാഗത്തായിട്ട് ഫയർ വർക്ക്സ് നടക്കുന്നുണ്ടെങ്കിലും മെയിൻ ആയിട്ടുള്ള സാധനം വരുന്നത് ലണ്ടൻ ഐക്ക് ചുറ്റുമാണ് കേട്ടോ. ഇതിന്റെ പക്ക വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് തന്നെ എടുക്കണം. അതും ഓരോ വ്യൂവിനനുസരിച്ച് പല ടിക്കറ്റാണ്. അങ്ങനെ ഡയറക്റ്റ് ഫ്രണ്ട് വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് എപ്പോഴും വരുന്നത് കേട്ടോ. നമുക്ക് പക്ഷേ അതിന്റെ ടിക്കറ്റ് കിട്ടില്ല. നമ്മൾ ഒരു മാസം 1.5 മാസം മുന്നേ എടുത്തെങ്കിൽ പോലും നമുക്ക് കിട്ടിയത് അതിന്റെ ഒരു സൈഡ് വ്യൂ കിട്ടുന്ന ടിക്കറ്റാണ്. ഒരു 3500 റേഞ്ച് ആയിരുന്നു നമ്മൾ എടുക്കുന്ന സമയത്ത്. പക്ഷേ ഡേറ്റ്സ് എടുക്കും തോറും അത് ഇരട്ടിച്ചുകൊണ്ടിരിക്കും. ടിക്കറ്റ്സ് എടുത്തില്ലെങ്കിൽ പോലും നമുക്ക് പല സ്ഥലത്തു നിന്ന് അതിൻ്റെ വ്യൂ കിട്ടും കേട്ടോ. പക്ഷേ ഫുൾ പെർഫെക്റ്റ് വ്യൂ കിട്ടില്ലെങ്കിൽ പോലും ആ ഒരു വൈബ് നമുക്ക് കിട്ടാൻ പറ്റും. കഴിഞ്ഞ വർഷം നമ്മൾ കുറച്ച് മതിലൊക്കെ ചാടി കയറിയിട്ട് അവിടെ നിന്നായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കുറച്ചുകൂടെ ലാവിഷായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ നല്ല കാറ്റുണ്ട്. ഇവിടുത്തെ കാറ്റിൻ്റെ ഒരു ലക്ഷ്യം കണ്ടിട്ട് നമ്മൾ തന്നെ പറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ ചെറുതായിട്ടുണ്ട്. Let's go to the London Bridge. ലണ്ടൻ ബ്രിഡ്ജിൽ നമ്മൾ ലണ്ടനായി. വായോ വായോ. അപ്പോ സിറ്റിയിലെ ഒരു മേജർ പോർഷൻസും റോഡ് ബ്ലോക്ക് ചെയ്തേക്കാണ് കേട്ടോ. ആകെ നമുക്ക് അണ്ടർഗ്രൗണ്ട് ട്രെയിൻ വഴി മാത്രമാണ് അക്സസ് ചെയ്യാൻ പറ്റുക. അത് ഒരു ടൈം കഴിയുമ്പോഴത്തേക്കും പല അണ്ടർഗ്രൗണ്ട് ട്രെയിനും ക്ലോസ് ചെയ്യും. എന്നാൽ നൈറ്റ് ട്യൂബ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. നല്ല ജനത്തിൻ്റെ ഒഴുക്കാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് കിട്ടാനാണ് 100,000 ചെക്കിംഗ് ആണ് വരുന്നുണ്ടാവുന്നത്. ഒരു 3-4 സ്ഥലത്തെങ്കിലും ടിക്കറ്റ്സ് വീണ്ടും ചോദിച്ച്, കാരണം അത്രയും ആൾക്കാർ ഇങ്ങനെ ഇടിച്ച് കയറുന്നതല്ലേ. എന്നിട്ട് അതിനുശേഷം പിന്നെ ബാഗ് വല്ല സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് വിടുക. നമ്മുടെ വ്യൂ വരുന്ന ഒരു പാലത്തിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്നിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് കാണാം. ഏകദേശം ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിലത്തേക്ക് ഇരിക്കാൻ നിവർത്തിയുള്ളൂ. കാരണം പരിപാടി 12 മണിക്കാണല്ലോ. നമ്മൾ ഏകദേശം വ്യൂ കിട്ടുന്ന രീതിയിൽ സ്ഥലം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. സംഭവം നട്ട് റോഡിൽ ഇങ്ങനെ ഇരിക്കാനാണ് ഈ ടിക്കറ്റ് എങ്കിൽ പോലും ഇങ്ങനൊരു വ്യൂ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല ന്യൂ ഇയറിൻ്റെ അന്ന്. Let's go to the London Bridge. നമ്മൾ എന്താ മനസ്സിലായ ഹാപ്പി ന്യൂ ഇയർ. Happy New Year. ഏത് വർഷം? ഏത് വർഷം? അപ്പൊ ചാട് എന്റെ പൊന്നപ്പോ. അപ്പൊ നീ 365 ദിവസം എനിക്ക് ഉറങ്ങാനുണ്ട്. ഇപ്പൊ ന്യൂ ഇയർ വർക്ക് കാണാനായിട്ട് മിസ്റ്റർ അപ്പുസാർ ഡാസ് നോക്കൂ. ന്യൂ ഇയറിന് മോയിക്കൊണ്ടിരിക്കുന്ന അപ്പുസാർ. Happy New Year. അങ്ങനെ കാത്തിരിപ്പിനുള്ളിൽ നമ്മൾ കണ്ട വ്യൂ ആണ് ഗൈസ്.
ന്യൂ ഇയറിന് വെറുതെ ഇരിക്കാന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നമുക്ക് ഒച്ച വെച്ച് ബഹളം ഉണ്ടാക്കി അത്രയും ഒരു ആരവകൾ മുഴക്കി എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇന്നിപ്പോൾ കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫയർ വർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഡ്രോൺ ഷോയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം ഇതിലും കുറച്ചും കൂടി അടിപൊളിയായിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് നല്ലൊരു വൈബ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു നൈറ്റ് ആയിരുന്നു. റിപ്പോർട്ട് ഇവിടെ 5-6 പടക്കം പഠിച്ചോളം പറ്റിച്ചു. അങ്ങനെ പരിപാടിയൊക്കെ ആസ്വദിച്ചു. ഇനി പുറത്തേക്ക് ഇറങ്ങുന്നതാണ് വലിയൊരു ടാസ്ക്. കാരണം നമ്മൾ തൊട്ടടുത്തുള്ള ട്യൂബ് സ്റ്റേഷൻ, അണ്ടർഗ്രൗണ്ട് ട്രെയിൻ സ്റ്റേഷൻ ക്ലോസ്ഡ് ആയി. കാരണം 1 മണി 1:30 ടൈം ആയല്ലോ. തൊപ്പി പറഞ്ഞത് അപ്പം നമ്മളിവിടുന്ന് ഒരു 10-15 മിനിറ്റ് ഇപ്പം നടന്നിട്ട് വാട്ടർലൂ എന്ന് പറഞ്ഞ വേറൊരു സ്റ്റേഷനിൽ എത്തിയേക്കാണ്. അവിടേക്ക് ആ സ്റ്റേഷനിലൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ജനത്തിരക്കാട് കേട്ടോ ഇനി കാണുന്നത്. ലണ്ടൻ ലൈറ്റ്സ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രീറ്റിൽ ഫുള്ള് ഇങ്ങനെയുള്ള മാലാകന്മാരുടെ ലൈറ്റിംഗ് ഷോസും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഒരു സാധനം കാണിച്ചു കേട്ടോ. അതും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. കാരണം ഇതിപ്പോൾ ഏകദേശം 2 മണി ആയിട്ടുണ്ട് രാത്രി സമയം. ഇപ്പോൾ ആൾക്കാരുടെ തിരക്ക് ആ ഒരു ഏരിയയിൽ വളരെ കുറവായിരിക്കും. കാരണം എല്ലാവരും ഈ ഒരു ഫയർ വർക്സിൻ്റെ വ്യൂ കിട്ടുന്ന സ്ഥലത്തേക്കായിരിക്കും പോയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പോയി അടിപൊളി ഒരു വൈബ് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ പോകട്ടോ. 2 ദിവസം മുന്നേ നമ്മൾ ഈ സ്ഥലത്ത് വന്നപ്പോൾ കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് വെച്ച് ഇപ്പോൾ നോക്കുമ്പോൾ എന്തൊരു സ്വർഗ്ഗമായിട്ട് തോന്നുന്നു. എല്ലാവർക്കും നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാൻ നിങ്ങൾ റെഡിയാണോ? എന്നാൽ പിന്നെ കൂടെ കൂടാൻ മറക്കണ്ട. അപ്പോൾ വൺസ് അഗൈൻ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.